ball. What's an arkia? Paranaskil. I'm torn is up. You work at the chore on Churdile. Who's a chore on Churdu? Went on one, sir. In that chore in other knees up. Oh, Nayan Sambar on the Nyaka Hargakule. You make a worm by the Tirikota. Young lady group people are lesser. Yes, I am another. I think it's a compliment. Poor Buddhin Tana in Tirichar Gamatilla. That other Tirichar Gamata. Did I? Young book and paper to another, sir. With a pen and the Pangudora. Are you one dear book and paper to another, sir? Never done it. You land a day, I made you talk to us about. Lesser, young little mobile restaurant to Rangala Perivadia. Sanction in another, sir. I second nobody. Namakinora. Oh, yes. Dada. Nanaki Hindi, eh? Hindi. Ivanaria. Ivanaria. Hacha. Aha. Enda. They wrote on the choice. Jelly career, a moshikan. Ara? Becta Vandor Kamansaranam. On the rich. Saranaga the English. And in a carry in there. Allow me, it is to the binder. Wait, the Idola. We chose the chum the Becta might. Said. Corn, period of Banahona. Banane. Banana like Hindi. Acha. Oh, go on, Tirita Banahona. Puchina Karta, sir. Oh, sure. And that I'm burning. Corsa Cartana Rola Cheduna. Cartona. I'm going to go to the house. And the Changalas of the Gakna. Panty, then the Gala Yu in Iriku. Ninda Karina Korachan Paradiku. Near light on the day. Ayo Ninda Katila Rakana. You never know Mary. Under the Kabuli silent. Papa, some shaken. Police station can't get any patasana. I like to get a full setup. I can't wear a little bit of a dealer. Not a carrier, take a seat. I eat with that is something we can get to me. I didn't laugh or tune a cannon. Me and they can't get a port. Take a Ah, this is never in India. Ah, the Palipa. What's your name? Oh! Nam, pair. I'm going to go to the house. Yeah. Luta? Ah, one ticket. Where's it? Luta. Basanti. Oh, Basanti. Ipen the Bellama is some shame. You will some sark in the Gujarati anona. Panti jammer looking at Malala Rila Nipara. Oh, Panti jammer looks at ticket Latine. Training, Yen Erkan. Police are not a walk over and die. Oh, my God. Arkady. Ah, Konara Babluji. Ah, come on, 7 and 8. One Arab of Luka! And I'm the third, Yerdana! Idi! Ravila was not ready. Police are ready. Ipan Indedi, Yandari Chente! Ninor and the Naku is some second, but you are here. Ninini Parisan door. Yend the Sobama Mahapasaga. Yan Aram and the Carilla. Nenakorilla. ഇന്നെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നടത്തി തരണം നിന്നോടല്ലാതെ ഞാൻ ആരോടാ ഈ കാര്യങ്ങളൊക്കെ പറയാ ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറന്നൂടെ കൃഷ്ണ എല്ലാം ഭംഗിയാക്കി തരണേ സുന്ദര ഞാനൊരു നല്ല കാര്യത്തിന് ഇറങ്ങ ശകുനം നിൽക്കണ്ട നിന്നെയും കണ്ടുകൊണ്ട് പോയാൽ ഗതി കിട്ടില്ല എന്ന് നിനക്കറിയാലോ
ആ വണ്ടിയുടെ അടിയിലോട്ട് കയറി നിന്നോളൂ. ഇപ്പൊ മനസ്സില്ല. അങ്ങനെ പറയരുത് സുന്ദര. നിന്നെ കണി കണ്ടോണ്ട് നിന്റെ അച്ഛൻ കാളച്ചന്തയ്ക്ക് പോയപ്പോഴല്ലേ പോത്ത് കുത്തിച്ചത്തത്. അതൊരിക്കലല്ലേ പറ്റിയുള്ളൂ. ഇനി ഇവനങ്ങനെ നേരെ കയറി വരൂ. എന്താ ചെയ്യാ? പണ്ടാരടങ്ങാനായിട്ട് എന്നെയും കണ്ട് പോയിട്ട് പോത്ത് കുത്തിച്ചാവണ്ട. അയ്യോ ബാഗ് എടുത്തില്ല. ബാഗ് ഞാൻ തിരിച്ചു വരുമ്പോ ഈ സാധനത്തിന് ഇവിടെ കണ്ടിട്ടേക്കും. പറഞ്ഞങ്ങടെ ഇറക്കി വിട്ടേക്കണം. പറഞ്ഞിട്ടേക്കോ. മുടിഞ്ഞ പലിശയാ 115. ബ്ലൈഡല്ല, വെട്ടുകത്തിന്ന് പറഞ്ഞാലേ കൃത്യാവൂ. എന്ത് ചെയ്യാനാ കൃഷ്ണട്ടാ? വണ്ടിയുടെ പണി തീർത്ത് കൈമൾ സാറിനെ കാണിക്കാതിരിക്കാൻ പറ്റൂ. പണിക്കാൻ തന്ന കാശെടുത്തല്ലേ വണ്ടി സ്റ്റേഷനിൽ നിറക്കിയത്. എന്നാലും ഈ കഴുത്തറപ്പൻ പലിശ വേറൊരു വഴിയിട്ട് തെളിഞ്ഞ് കാണുന്നുമില്ല. വാസു പിരിവിനിറങ്ങും മുമ്പ് എത്ര ഒരു ഓട്ടോ പിടിച്ചങ്ങ് പോവാം. ആ പള്ളിയൊക്കെ കഴിഞ്ഞല്ലേ അവനിങ്ങടെ വന്ന മുമ്പേ പടിയറിയിക്കോ. ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ. ദേ സ്ഥലം കിട്ടോ. അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല. ആ ബുക്കാറോ ട്രെയിൻ സമയം എനിക്ക് അറിയാൻ പാടില്ല. ബുക്കാറല്ലേ വീട്. കൈവച്ച് ബുക്കാറോ എന്ന് പറഞ്ഞ സാധാരണ ഞങ്ങൾക്ക് മുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മുന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു മുക്കാറുട്ടി. പൈറ്റി കൈവച്ച് ചിന്നക്കുട്ടി എന്ന് പറഞ്ഞ ഗർഭം ഗർഭാണോ? ഗർഭം. ദൈവമേ, അവൻ വന്ന ഈ ഗർഭം എന്റെ തലയിൽ കെട്ടിവെക്കും. അഞ്ചാറ് രൂപ എന്റെ തലേന്ന് പോയെന്ന് വിചാരിച്ച എനിക്ക് കെട്ടിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. പോയ പോയ പോയ. ഇഡലി ഗർഭ ദോശ ഗർഭ വട ഗർഭ. ഇഡലി ദോശ വട ഗർഭ. രമേ ശ്വാസം നേരെ വീണ്. വിശക്കുന്നുണ്ടല്ലേ? ഈ ഇഡ്ഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യില് പൈസ നൈ ഇല്ല. ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ടൻ. ദുഷ്ടൻ അവൻ എനിക്ക് പൈസ തന്നില്ല. പൈസ ഭാഗ്യം. പൈസക്ക് എല്ലാ ഭാഷയിലും പൈസ തന്നെയാണ്. പൈസക്കാരിയാണല്ലേ. ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ? നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ, എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ. ദൈവമേ, എത്ര കാലമായി 50 ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനും തോന്നണില്ല. ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തു വെക്കാം. അപ്പൊ ഒരു ഫോട്ടോസ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ. എന്ത് പോയ വരെ എന്തായിരുന്നു? RC ബുക്ക് കൊടുത്താ പൈസ തരാന്ന്. അതങ്ങോട്ട് കൊടുത്തേക്കായിരുന്നില്ല. അപ്പൊ പിന്നെ ബാങ്കിൽ എന്തോ എടുത്ത് വെക്കാനാ? രാവിലെ അലവലാതി പെണ്ണ കടി കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഒരു കാര്യം നടക്കൂലെന്ന്. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്നാണ് ഇറങ്ങിക്കോളൂ. അമ്മേ ഇവിടെ വേണ. നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞല്ലേ ഈ പോത്തിനോട് ഇറക്കി വിടണമെന്ന്. ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ പോയപ്പോ അതേ ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണം എന്ന് പറഞ്ഞു. എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് 50 എടുത്തു വന്നു. 15 രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു, ബാക്കി 35 രൂപയുടെ ഐറ്റംസ് ഇതേ കയറ്റിക്കൊണ്ടിരിക്കുന്നു. നീ എന്തിനാ നിനക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പോയത്? എവിടെയെങ്കിലും പോയി പണ്ടാറെടുക്കട്ടെ. അപ്പൊ ഞാൻ പട്ടിണിയായി പോവില്ലേ? അത് ശരി. ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടു കളഞ്ഞേക്കണം. അത് അവള് കൊണ്ടേ കളഞ്ഞോളൂ. എന്ത് ഈ ഇലയും വേസ്റ്റും ഒക്കെ അല്ലേ? എടാ ഈ പെണ്ണിനെ കൊണ്ടേ കളഞ്ഞേക്കണം. നീ ഒരു 10 രൂപ കണ്ടെന്ന് കിട്ടണ വെസ്സി കയറ്റി വിട്ടോളാം. എന്റെ കയ്യിൽ 5 പൈസ ഇല്ല. കള്ളം പറയരുത്. മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി. നീ എന്റെ തലയിൽ കഴിച്ച് സത്യം ചെയ്തേ. എന്റെ കയ്യിൽ 5 പൈസ ഉണ്ടെങ്കിൽ നീ ചത്തുവട്ടെ. ഞാൻ ചത്തുവട്ടെ എന്നല്ലേ? എനിക്കിപ്പോ വിശ്വാസം നിന്റെ ഈ കാശുണ്ടെന്ന്. ചേട്ടാ സത്യത്തിന്റെ കയ്യിൽ പൈസ ഇല്ല. എടാ എന്റെ 5 പൈസ ഇല്ല. എടാ എനിക്ക് വിശ്വാസം. എന്റെ അമ്മോ വീരപ്പം കുറുപ്പ്. ഇങ്ങോടാ അങ്ങോട്ടല്ല. സാറ് വന്നിട്ട് ഒരുപാട് നേരമായോ? എന്തായടാ മൊബൈൽ റെസ്റ്റോറന്റ് ഒക്കെ. അതിങ്ങനെ ചൂടായിട്ട് എന്തുണ്ട്? ചൂടായിട്ട് ഉണ്ണിയുണ്ട്. ആ രണ്ട് ഉണ്ണിയെ പോയി ചായ എടുക്കേ. അതിനും വേണ്ടേ? അവിടെ ഉള്ളു. ഞാൻ വെയിറ്റ് ചെയ്യാം. അല്ല വണ്ടിയിൽ അടുക്കളയുടെ പണി അവിടെ ഉള്ളു. എന്നൊരു ആരടാ അവള്? ആരടാ അവളെന്ന്? ഓഹോ കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പെൺപാണിപ്പ് തുടങ്ങിയല്ലാ സാറേ. അത് ഇവന്റെ പെങ്ങളാ. രണ്ടുപേരുടെ മോച്ച കണ്ടാൽ അറിയില്ല സാറേ ഇവന്റെ പെങ്ങളാണെന്ന്. ഇവൻ പറയുന്നത് ശരിയാണോ? വിത്തേ ബാസന്തി ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി. പിന്നെ പിന്നെ ഞാനും. ഇവൻ നിന്റെ ആങ്ങള തന്നെ ആണോന്ന്?
സത്യത്തിൽ ഈ കുടാന്തിയാണ് സാർ. കഴുത്തിൽ താലി കെട്ടേണ്ട പുരുഷൻ കല്യാണ തലേന്ന് റെയിൽവേ പാളത്തിൽ മുറിഞ്ഞ് കഷ്ണങ്ങളെ കിടക്കുന്നത് കാണേണ്ടി വരുന്നൊരു കുട്ടിക്ക് എങ്ങനെയാണ് സാർ നോർമലായിട്ട് ജീവിക്കാൻ പറ്റുക? എത്ര വയസ്സായി? കഴിഞ്ഞ തിങ്കത്തിൽ 37. നിന്റെ കാര്യമല്ലോ ചോദിച്ചത്. പെങ്ങട കുട്ടിക്ക് 25 വയസ്സായി. കണ്ടാൽ അത്ര തോന്നൂലല്ലേ സാറേ. ഇടക്കിടക്ക് ഭ്രാന്താശുപത്രി നിന്ന് ജയിലും ചാടി അല്ല സെല്ലും ചാടി ഇവിടെ വരും. ഇവന്റെ പെങ്ങളായതുകൊണ്ട് ഞാനൊന്നും പറയാറില്ല. ഐ എം സോറി. ദൈവം ആ കുട്ടിക്ക് നല്ലത് വരുത്തട്ടെ. ഞാൻ വരട്ടെ. നീ എന്താ പറഞ്ഞത്? എന്റെ പെങ്ങളാണ്, അവക്ക് തലക്ക് വട്ടാണ്, ഇനി അവക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ തലയിൽ ഇരിക്കട്ടെ അല്ലേ? എനിക്കൊന്നും പറയാനില്ല. 50 രൂപയുണ്ട്, അവൾ എവിടെയെങ്കിലും കൊണ്ടേ കളയി. അങ്ങനെ പറഞ്ഞു കേട്ടില്ലേ, പെൺപാണി പാണോന്ന്. ഇനി അതും കൂടി മതി, ബാക്കിയല്ലായി. നീ അവളെ കൊണ്ടേ കളയണ്ടോ? എവിടെ നിന്നാ 50 രൂപ? ഞാൻ എന്റെ ഷർട്ടിന്റെ കൈമടക്കി നിർത്ത്. എടാ, നീ അല്ലേ എന്റെ തലേ കൈ വെച്ച് സത്യം ചെയ്തത്? എന്റെ 5 പൈസ ഇല്ലെന്ന്. 5 പൈസ ഇല്ലാന്നല്ലേ പറഞ്ഞു? ഇത് 50 രൂപയാ, അവളെ കൊണ്ടേ കളയടാ. പറ്റില്ല. എന്താ പറ്റാത്തെ? ഇത് 100 ആക്കി തന്നാലേ ഞാൻ കൊണ്ടേ കളയുള്ളൂ. ബസ്സിക്കേറ്റ് ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളയുന്നതിന് എന്തിനു 100 രൂപ? ബസ്സില പെങ്ങാമരം കൊണ്ടൊന്ന് ബസ്സിൽ പോകാൻ പറ്റാത്ത കാലമാണ്. ഞാൻ ഒട്ടനെ പോകുള്ളൂ. നീ അല്ലേ പറഞ്ഞ പിശാചന്റെ പെങ്ങളാണെന്ന്? എടാ, ആ സമയത്ത് അവളുടെ മുഖമായിട്ട് മാച്ച് ചെയ്യുന്ന വേറൊരു മുഖം ഞാൻ കണ്ടില്ല. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ മാറ്റി പറയാൻ പറ്റോ? എന്നാലേ എന്റെ പെങ്ങൾ എന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. തിണ്ടി 50 രൂപ, ഇപ്പൊ 100 ആയി. 100 രൂപയ്ക്ക് ഓട്ടർഷ എവിടം വരെ പോകുന്നോ അവിടെ കൊണ്ട് കളഞ്ഞേ. അപ്പൊ ഞാൻ എങ്ങനെ തിരിച്ചു വരും? സുന്ദര, ഇനിയിപ്പോ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല. പതുക്കെ റെസ്റ്റൊക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി. ഇനിയിപ്പോ വരുന്ന വഴിക്ക് പാണ്ടിലോറി അടിച്ച് നീ ചത്താലും എനിക്കൊരു വിഷമമില്ലടാ. പാണ്ടിലോറി ഇടിച്ച് ചത്താലും ഒരു അഭിമാനമുണ്ട്. എന്നാൽ ഈ പാട്ട് കയറിച്ചാകലെന്ന് എന്റെ പ്രാർത്ഥന. നീ അവിടെ പാട്ടുകളെടുത്തോണ്ട് പോയെ.